The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hi students, welcome back to the class. Last two classes we discussed about the background of economic reforms and liberalization. In liberalization, we discussed about the tax reforms, industrial reforms, financial sector reforms, foreign exchange reforms and trade and investment policy reforms. Isn't it? I think it is clear. Today we are going to discuss about the second pillar of economic reforms, that is privatization. What it is? Privatization. Privatization means giving the role to private sector by reducing the role of public sector, that is government. In other words, it means giving the ownership of government companies are converted into private companies in two ways. So privatization means, that is, giving the role of government to the hands of private. Government endeyana, government inde control muluvan aarku kodukana, private ne kodukana. Government chela karyangal, it is entirely controlled by government, le. That things and all government is decided to give to what? Private. Government is decided to give to private. Okay, that is what privatization. Rendu tarathilana privatization sambhavikkunnathu. The first one is withdrawal of government from the ownership and management of public sector companies. That is, in industrial licensing policy, we discuss some of the industries were extensively reserved for the government. Le, chelathu aarku mathram governmentinu mathramayittu reserve cheythu vechittundu. Le, adu engeneyagum? That is, government is withdrawing from that ownership and completely giving the freedom to private sector. Completely giving the ownership to the private sector is known as privatization. This is the first way of privatization. And the second one is outright sale of public sector companies. The second one is outright sale of public sector companies. Public sector companies are kandiya vilkuga. That is what the second method. The first method is giving the ownership and management to the private sector. The second one is sale of government industries to private. But andu vidathilana onnu ownership and management private ne vittu koduthond. The second one, government inde kayilulla companies mulva aarku koduka private sector ne koduka. Okay, I think it is clear. Next one is disinvestment. See, disinvestment is another form of privatization. It means selling of government equity shares to the public is known as disinvestment. Appo disinvestment nu parayunnathu, it is the selling of government equity shares to the public. Government inde kayilulla share muluvan endiya government aarku koduka, public ne koduka. Engane ayirikkum koduka? Lelam vilichittu kodukkum, le. Government inde nashtathil odikondirikkunna industries aayirikkam, allengil government aa industry il undayirunna share kal aayirikkam. Aa share kal okke endiyana, government is decided to sell to the public. Government endiyana public ne sell cheyyana, adineyanu endu parayunnathu disinvestment ennu paraya. Disinvestment, ingane disinvestment cheyyanu chela aims undu. That is,
The first one, improving the financial performance of public sector undertaking. Government, adinte sharegalu mulvan vittu kayumbo endu sambhavikkum? It will be in the hand of private. Aarude kayilayirikkum poga? Private inte kayilana povunnu. Private appo endu cheyyum? Avar endu cheyyum? Krithyamayi adile ullavittulla karyangal mulvan cheyyum. Production, distribution, angantulla karyangalil mulvan efficiency kondu varum. അങ്ങനെ എഫിഷ്യൻസി കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും? ദ പെർട്ടിക്കുലർ കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് ഇൻക്രീസ് ആകും. എഫിഷ്യൻസി കൊണ്ടുവരുമ്പോൾ എന്ത് സംഭവിക്കും? അവിടുത്തെ ഫിനാൻഷ്യൽ പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, ദ സെക്കൻഡ് വൺ ഇസ് ഇറ്റ് ഫെസിലിറ്റേറ്റ് മോഡേണൈസേഷൻ. ഇറ്റ് ഫെസിലിറ്റേറ്റ് മോഡേണൈസേഷൻ. See, due to this investment, what will happen? It will facilitate modernization. Na parayunnathu ennu vechittundengil, the modern method of production or modern technology will be introduced in that firms, in that firms or industries. Aa firms lo industry lo kandeyum modern aayittulla production method allengil modern technology okke implement cheyan thodangum. Appo endu cheyyum? Automatically it will leads to പ്രോഫിറ്റ്. അതെന്തിലോട്ട് പോകും? പ്രോഫിറ്റിലോട്ട് പോകും. ഓക്കെ, നെക്സ്റ്റ് വൺ, എൻഹാൻസ് ദ എബിലിറ്റി ഓഫ് കമ്പനീസ് ടു കോമ്പീറ്റ് വിത്ത് അതേഴ്സ്. ഇറ്റ് വിൽ എൻഹാൻസ് ദ കമ്പനി ടു കോമ്പീറ്റ് വിത്ത് അതേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് സെക്ടറിന് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഇറ്റ് വിൽ എൻഹാൻസ് ഓർ ഇറ്റ് വിൽ സ്ട്രെങ്തൻ, അവരുടെ ശക്തി ഒന്നുകൂടി കൂട്ടും. എന്തിനുള്ള ശക്തിയാണ് കൂടുന്നത്? ടു കോമ്പീറ്റ് വിത്ത് അതേഴ്സ്, മറ്റുള്ളവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ, കോമ്പറ്റീഷൻ ചെയ്യാനുള്ള ശക്തി കൂടും. ഓക്കെ, ആൻഡ് ദ നെക്സ്റ്റ് വൺ ഈസ് റൈസിങ് റവന്യൂ ഫോർ ദ ഗവൺമെൻറ്. അങ്ങനെ ഷെയറുകളൊക്കെ വിൽക്കുമ്പോൾ ഗവൺമെൻറ്റിന് എന്താണ്? അതൊരു റവന്യൂ ആണ് അല്ലേ? ഗവൺമെൻറ്റിന് എന്താണ്? അതൊരു റവന്യൂ ആണ്. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഫോർ എക്സാമ്പിൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനം നമ്മൾ എന്ത് ചെയ്യും? വിൽക്കും അല്ലേ? വിൽക്കുമ്പോൾ എന്താണ്? നമുക്ക് അതിനുള്ള വരുമാനം വെച്ച് നമ്മൾ എന്ത് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്യും. നെക്സ്റ്റ് വൺ, സം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്സ് ഇസ് നോൺ പ്രയോറിറ്റി ഏരിയ വർ കംപ്ലീറ്റ്ലി sold off and some public sector undertakings which are managed well are making profit are given autonomy and some PSUs were declared as Navaratnas and Miniratnas. ഇവിടെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പ്രൈവറ്റൈസേഷൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. ചില പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് എന്ന് വെച്ചാൽ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇൻഡസ്ട്രീസൊക്കെ എന്ത് ചെയ്യാണ്? ഓ, നഷ്ടത്തിലാണെങ്കിൽ കംപ്ലീറ്റ്ലി അതെന്ത് ചെയ്യും? വിൽക്കും. നഷ്ടത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? കംപ്ലീറ്റ്ലി വിൽക്കും. ഇനി ചില ഗവൺമെൻറ് ഫേംസ് ദേ വിൽ ബി പെർഫോമിങ് വെരി വെൽ, അവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടാവും. അവർക്ക് എന്താണ്? ഗിവിങ് കംപ്ലീറ്റ് ഓട്ടോണമി. എന്താ ഓട്ടോണമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം ഭരണം അല്ലേ? സ്വയം ഭരണം എന്നുള്ളതാണ് ഓട്ടോണമിയുടെ മീനിങ്. അപ്പോൾ അവർക്ക് എന്താണ്? അവർക്ക് തീരുമാനിക്കാം എത്ര പ്രൊഡക്ഷൻ ചെയ്യണം, എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ, സാലറി, കാര്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യാം? അവർക്ക് ഡിസൈഡ് ചെയ്യാം. ആൻഡ് ദാറ്റ് പെർട്ടിക്കുലർ ഫേം വിൽ ബി ഗിവൺ വാട്ട്? Different status. That particular firm will be given different status. Our firm in a different status kodukkarunde, that is Navaratna, Miniratna, Maharatna ennokke parayunna different status kodukkarunde. Ini some of the public sector undertaking are not running under profit. Avarendana profit illa run cheyunnundengil the government will be sale the particular company. അപ്പോൾ രണ്ട് കാറ്റഗറി, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൽ ലാഭം അല്ലാതെ നഷ്ടത്തിൽ ഓടുന്നത് മുഴുവൻ എന്ത് ചെയ്യും? ഗവൺമെൻറ് വിൽക്കും. ലാഭത്തിലാണ് ഓടുന്നതെങ്കിൽ അതിന് കംപ്ലീറ്റ് ഓട്ടോണമി കൊടുക്കും, അതേപോലെ തന്നെ ഒരു ഡിഫറൻസ് സ്റ്റാറ്റസ് കൊടുക്കും. അങ്ങനെ ഡിഫറൻസ് സ്റ്റാറ്റസ് കൊടുത്തിട്ടുള്ള എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദാറ്റ് ഈസ് മഹാരത്നാസ്. മഹാരത്നാസ് അത് നല്ല ലാഭത്തിലോടുന്നതാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ്, സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ, അതൊക്കെയാണ് അതിന് എക്സാമ്പിൾ. നെക്സ്റ്റ് വൺ, നവരത്നാസ്. നവരത്നാസിൽ വരുന്നതാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, മഹാനഗർ ടെലിഫോൺ നിഗം ലിമിറ്റഡ്, ആൻഡ് ദെൻ മിനിരത്ന. മിനിരത്നയിൽ വരുന്നതാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, BSNL, എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ, ഇന്ത്യൻ റെയിൽവേ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷൻ ലിമിറ്റഡ്. ഇതൊക്കെയാണ് മിനിരത്നാസ് എന്ന് പറയുന്നത്. ദീസ് ആർ ദ പബ്ലിക് അണ്ടർടേക്കിംഗ് ദറ്റ് ഈസ് റണ്ണിങ് അണ്ടർ പ്രോഫിറ്റ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ? BSNL ഇപ്പോൾ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അപ്പോഴത്തുള്ള ആ ഒരു കാറ്റഗറി അനുസരിച്ചിട്ടാണ് ഇങ്ങനെ പോയിരിക്കുന്നത്. BSNL ഇപ്പോൾ എന്താണ്? വളരെ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഗവൺമെൻറ്, അതുകൊണ്ടാണ് പ്രൈവറ്റൈസേഷൻ വരുന്നത്. പല ഭാഗങ്ങളും ഗവൺമെൻറ് എന്ത് ചെയ്യണം? നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് എന്ത് ചെയ്യണം? വിട്ട് പോവുകയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിൽക്കാൻ തീരുമാനിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് പ്രൈവറ്റൈസേഷൻ. ദ നെക്സ്റ്റ് വെരി ഇമ്പോർട്ടൻറ്റ് പില്ലർ ഗ്ലോബലൈസേഷൻ. ഇറ്റ് മീൻസ് ഇൻറ്റഗ്രേഷൻ ഓഫ് കൺട്രീസ് ഓഫ് ദ വേൾഡ്.
opening the domestic economy to world economy, considering the world as one village without any restriction between the countries. It is a process of increasing economic integration and growing economic interdependence between the countries in the world. Globalization aims at free flow of goods and services, people, capital, knowledge across the world, extension of market through reduction of cost of transportation and communication. See, it is integration of world economy into one village. Enna paraya globalization nu vechittundengil, it is integration of economy into one village. Logathilulla ella economyum oretta kodakkil kondu varuka annulla process aanu globalization nu parayunnathu. Avade endanu mutual interdependence undagum. Edu rajyangalkku venengilum evada venengilum pogam, business start cheyam, avade product vilkam, and it is free flow of services, that is goods and services, people, capital, knowledge. എവിടേക്ക് വേണമെങ്കിലും ക്യാപിറ്റൽ ക്യാഷ് ആണെങ്കിലും ജനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ആണെങ്കിലും ഫ്രീ ഫ്ലോ ആണ്. അതുവരെ ഉണ്ടായിരുന്നുള്ള എല്ലാ റെസ്ട്രിക്ഷനെയും റിമൂവ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളതാണ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. Removing all trade barriers, avade undayirunna ella trade barriers um quotaeyum tariffum okke eduthu kalanjittu endana avade free flow, ellam free aanu. Trade aayalum capital aayalum people aayalum goods and services aayalum endana free flow aagum. Appo endha sambhavikkya, that is any goods producing in any part of the world will be available in India. നമ്മളിപ്പോൾ ഈ ഒരു ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ എന്താ സംഭവിച്ചത്? ബാക്കി എവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടും. ഓക്കെ, ദാറ്റ് ഈസ് ദ റിസൾട്ട് ഓഫ് ഗ്ലോബലൈസേഷൻ. ഇനി ഈ ഗ്ലോബലൈസേഷനിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇറ്റ് ഈസ് ദ എക്സ്റ്റെൻഷൻ ഓഫ് മാർക്കറ്റ്. മാർക്കറ്റ് വല്ലാതെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോവുകയാണ്. അവിടെ കോസ്റ്റ് വരുന്നില്ല, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റോ കമ്മ്യൂണിക്കേഷൻ കോസ്റ്റോ ഒന്നും ഇല്ലാതെ മാർക്കറ്റ് എന്താണ് കംപ്ലീറ്റ്ലി എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. ഇനി മെറിറ്റ്സ് ഓഫ് ഗ്ലോബലൈസേഷൻ. ഗ്ലോബലൈസേഷൻ വന്നതുകൊണ്ട് എന്തൊക്കെ മെറിറ്റ്സ് ആണ് ഉണ്ടാകുക? ദ ഫസ്റ്റ് വൺ, ഗ്രോത്ത് റേറ്റ് ഓഫ് ദ എക്കോണമി ഹാസ് ഗ്രോൺ അപ്പ്. എന്ത് ചെയ്യും? ഗ്രോത്ത് റേറ്റ്, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവും. എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവും, കാരണം ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻ്റ് വരും, പ്രൊഡക്ഷൻ കൂടുതലാകും. അപ്പോൾ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകും. ഓക്കെ, ദ നെക്സ്റ്റ് വൺ ഈസ് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് ഇൻക്രീസ്ഡ്. അപ്പോൾ ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് വരിക എന്ന് പറയുമ്പോൾ എന്താണ്? ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് കൂടുതലാവുക എന്നുള്ളതാണ് അല്ലേ. നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് കൂടുതലാകും. നെക്സ്റ്റ് വൺ, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻക്രീസ്ഡ് അല്ലേ. ഫോറിൻ കമ്പനീസൊക്കെ നമ്മളുടെ അവിടെ വന്ന് എന്ത് ചെയ്യും? ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും. ഒരു കമ്പനി ഉണ്ടെങ്കിൽ അതിൽ ഫോറിൻ ഷെയർ കൂടി ഉണ്ടാവും. നെക്സ്റ്റ് വൺ, ഇൻക്രീസ്ഡ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്. ഇറ്റ് ഇൻക്രീസ്ഡ് എംപ്ലോയ്മെൻറ്റ്, തൊഴിലവസരങ്ങളൊക്കെ കൂടും. ആസ് എ റിസൾട്ട് ഓഫ് ഗ്ലോബലൈസേഷൻ ഇറ്റ് വിൽ ഇൻക്രീസ് ദ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്. നെക്സ്റ്റ് വൺ, ഇറ്റ് ക്രിയേറ്റഡ് കോമ്പറ്റീഷൻ അമംഗ് ഇൻഡസ്ട്രീസ് ദാറ്റ് ലെഡ് ടു എഫക്റ്റീവ് യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ്. അവിടെ എന്ത് സംഭവിക്കും? റിസോഴ്സസ് ഒക്കെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസേഷൻ ചെയ്യും ബിക്കോസ് ഓഫ് കോമ്പറ്റീഷൻ ബിറ്റ്വീൻ ഇൻഡസ്ട്രീസ്. ഇൻഡസ്ട്രീസ് തമ്മിലുള്ള കോമ്പറ്റീഷൻ കൂടുമ്പോൾ എല്ലാവരുടെയും എയിം എന്തായിരിക്കും? പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും അല്ലേ. ആ ഒരു കോമ്പറ്റീഷൻ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി വാട്ട് വിൽ ഹാപ്പൻ? ദ എഫക്റ്റീവ് യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് വിൽ ടേക്ക് പ്ലേസ്. ഓക്കെ, നെക്സ്റ്റ് വൺ, കൺസ്യൂമർ വർ ബെനിഫിറ്റഡ് വിത്ത് ദി ബെറ്റർ ചോയ്സ്. ദ കൺസ്യൂമർ ഹാവ് എ ബെറ്റർ ചോയ്സ് ഇൻ ഫ്രണ്ട് ഓഫ് ഹിം എന്ന് വെച്ചാൽ എന്താണ്? വെറവർ ഈസ് പ്രൊഡ്യൂസിങ് ദ കമോഡിറ്റീസ്, എവിടെയൊക്കെയാണോ ഉൽപ്പാദിപ്പിക്കുന്നത് ആ കമോഡിറ്റീസ് മുഴുവൻ എവിടെയാകും? ലോക്കൽ മാർക്കറ്റിലടക്കം അവൈലബിൾ ആകും. സോ ദ കൺസ്യൂമർ ഹാവ് ചോയ്സ്, ദൻ ഹി ക്യാൻ ചൂസ് അക്കോർഡിംഗ് ടു ഹിസ് വിഷ്. ഓക്കെ, കൾച്ചറൽ ഇൻറ്റഗ്രേഷൻ എമംഗ് കൺട്രീസ്. ഈ ഗ്ലോബലൈസേഷൻ്റെ വേറൊരു മെറിറ്റ്സ് എന്ന് പറയുന്നതാണ് ഇറ്റ് ഈസ് ദ അമാൽഗമേഷൻ ഓഫ് ഡിഫറെൻറ്റ് കൾച്ചർ. മറ്റുള്ള എല്ലാ കൾച്ചറും കൂടിയിട്ട് എന്ത് ചെയ്യാണ്? മിക്സ് ആവുകയാണ്. ദീസ് ആർ ദ മെറിറ്റ്സ് ഓഫ് ഗ്ലോബലൈസേഷൻ. എക്സാമിന് ചോദിക്കുമ്പോൾ ഓരോ പോയിന്റും എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് ഡിമെറിറ്റ്സ് ഓഫ് ഗ്ലോബലൈസേഷൻ. ലൈക്ക് ടു സൈഡ്സ് ഓഫ് സെയിം കോയിൻ, ഇതിന് ഡിമെറിറ്റ്സും ഉണ്ട്. ഫസ്റ്റ് ഡിമെറിറ്റ്, ദ ഡെവലപ്ഡ് കൺട്രീസ് സ്റ്റാർട്ടഡ് ടു മേക്ക് കൺട്രോൾ ഓവർ ഡെവലപ്പിംഗ് കൺട്രീസ് അല്ലേ. അതാണ് ഇപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് എക്കോണമിയാണ്. ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് ഹാവ് എ കൺട്രോൾ ഓവർ വേൾഡ് എക്കോണമി അല്ലേ. അവരെന്ത് ചെയ്യും? ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുക. നമ്മൾ ബ്രിട്ടീഷ് പഠിച്ചതുപോലെ തന്നെ ഇപ്പം എന്താണ് അമേരിക്ക അല്ലേ, അമേരിക്ക ഹാവ് എ കൺട്രോൾ ഓവർ ഓൾ ഓവർ ദ വേൾഡ് അല്ലേ. ശരിക്കും അവരൊരു ഡെവലപ്ഡ് നാഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ദറ്റ് മീൻസ് അമേരിക്കൻ എക്കോണമി
ഡെവലപ്പിംഗ് എക്കോണമി ആയിട്ട് ട്രേഡ് റിലേഷൻ നടക്കുന്ന സാഹചര്യത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ ഡെവലപ്പിംഗ് കൺട്രീസ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ദ സെക്കൻഡ് വൺ ഈസ് ഇറ്റ് അഡ്വേഴ്സ്ലി അഫക്റ്റഡ് ദ ഡൊമസ്റ്റിക് പ്രൊഡ്യൂസർ ഡ്യൂ ടു കോമ്പറ്റീഷൻ ഫ്രം ഫോറിനേഴ്സ്. അല്ലേ, നമ്മുടെ ഫോറിൻ ഗുഡ്സ് ഇവിടെ എത്തുമ്പോൾ ഇറ്റ് വിൽ അഡ്വേഴ്സ്ലി അഫക്റ്റ് ദ ഡൊമസ്റ്റിക് പ്രൊഡ്യൂസർ. ഇവിടെ ഉണ്ടാക്കുന്ന ഡൊമസ്റ്റിക് പ്രൊഡ്യൂസറിന് എന്ത് ചെയ്യും? അത് അഡ്വേഴ്സ്ലി അഫക്റ്റ് ചെയ്യും. അല്ലേ, അവർക്ക് എന്താണ് പ്രോഫിറ്റ് ഇല്ലാതാകും. പല ഇൻഡസ്ട്രീസും ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇറ്റ് മെയിൻലി എൻകറേജ് ദ പ്രൊഡക്ഷൻ ഓഫ് കൺസ്യൂമർ ഡ്യൂറബിൾസ് കംപ്ലീറ്റ്ലി നെഗ്ലക്റ്റഡ് അഗ്രികൾച്ചർ സെക്ടർ. ഇപ്പോഴും ഇന്ത്യൻ എക്കോണമി ഈസ് എൻ അഗ്രേറിയൻ എക്കോണമി. ഇന്നും ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നത് അഗ്രേറിയൻ എക്കോണമിയാണ്. ആൻഡ് ഇറ്റ് ഈസ് പ്യുവർലി ഡിപ്പെൻഡ്സ് അപ്പോൺ അഗ്രികൾച്ചർ ഫോർ ദ സർവൈവൽ. അതിപ്പോഴും നിലനിന്ന് പോകുന്നത് ആ കൃഷി കൊണ്ട് മാത്രമാണ്. ആ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ഓൺലി ഫോർ ദ കൺസ്യൂമർ ഡ്യൂറബിൾസ്. കൺസ്യൂമർ ഡ്യൂറബിൾസ് കണ്ട ഡ്യൂറബിൾസ് എന്ന് വെച്ചാൽ കുറേ കാലം നീണ്ടു നിൽക്കുന്ന ഗുഡ്സിനെയാണ് ഡ്യൂറബിൾ ഗുഡ്സ് എന്ന് പറയുക. കൺസ്യൂമർ ഡ്യൂറബിൾസിനെയാണ് ഈ ഗ്ലോബലൈസേഷൻ ഫോക്കസ് ചെയ്തത്. കംപ്ലീറ്റ്ലി നെഗ്ലക്റ്റഡ് ദ അഗ്രികൾച്ചർ സെക്ടർ. അഗ്രികൾച്ചർ സെക്ടറെ കംപ്ലീറ്റ്ലി ആയിട്ടും ഒഴിവാക്കി വിട്ടു. ദാറ്റ് ഈസ് ദ ഇമ്പോർട്ടൻറ്റ് ഡിമെറിറ്റ്. ഓക്കെ, ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ. ദ നെക്സ്റ്റ് വൺ ഈസ് ഔട്ട്സോഴ്സിംഗ്. ഇറ്റ് ഈസ് എ ബൈ പ്രോഡക്റ്റ് ഓഫ് ഗ്ലോബലൈസേഷൻ. ഒരു ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ് ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നത്. ഔട്ട്സോഴ്സിംഗ് ഈസ് വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് ഔട്ട്കം ഓഫ് ഗ്ലോബലൈസേഷൻ പ്രോസസ്. In outsourcing, a company hires regular service from external sources. It means getting the service from outside or sourcing from outside in an institution or company without using the employee, within that they can get the service from outside. It can be outside the country. എന്ന് വെച്ചാൽ ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുകയാണെങ്കിൽ, സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഫേം ബിസിനസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് മുഴുവൻ എന്ത് ചെയ്യുകയാണ്? വേറൊരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് ആ ഏജൻസി എന്ത് ചെയ്യുകയാണ്? ഇവർക്ക് വേണ്ടി അഡ്വർടൈസ്മെൻറ്റും അതിലുള്ള പുതിയ സാധ്യതകൾ കണ്ടെത്തി ന്യൂ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് വാട്ട് ഔട്ട്സോഴ്സിംഗ്. ഔട്ട്സോഴ്സിംഗ് ഉപയോഗിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്? അവരുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ എംപ്ലോയ്മെൻറ്റ് വിത്തിൻ ദ ഫേം കൊടുക്കുന്നില്ല, പക്ഷേ ഔട്ട്സൈഡ് ദ ഫേം ആണ്. പക്ഷേ ഇറ്റ് വിൽ ബി ബെനിഫിറ്റഡ് ടു ദ ഫേം. ഫോർ എക്സാമ്പിൾ, നമ്മൾ സിമ്പിളായിട്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ എന്ത് ചെയ്യും? ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ കൊടുക്കും. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യും? അവർ ചെയ്തോളും. പക്ഷെ ആർക്ക് ബെനിഫിറ്റഡ് ആണ്? നമ്മൾക്ക് ബെനിഫിറ്റഡ് ആണ്. അവരിങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയില്ല. അങ്ങനെ ഇത് സെയിം എക്സാമ്പിളാണ് ഔട്ട്സോഴ്സിംഗ് എന്ന് പറയും. ഇറ്റ് ക്യാൻ ബി ഫ്രം ഔട്ട്സൈഡ് ദ കൺട്രി. ഇറ്റ് ക്യാൻ ബി ഫ്രം ഔട്ട്സൈഡ് ദ കൺട്രി. ഈ ഔട്ട്സോഴ്സിംഗ് ഔട്ട്സൈഡ് ദ കൺട്രി ആണെങ്കിലും കുഴപ്പമില്ല. അതും നമ്മൾ എന്ത് ചെയ്യും? എടുക്കാറുണ്ട്. ദെൻ Nowadays, developed countries like USA, UK, etc. are using service from developing countries like India because they are getting service at cheap rate from the developing countries. ഇനി developing countries നെ depend ചെയ്യാൻ തുടങ്ങി developed nations because they are getting service at cheap rate. ചീപ്പ് റേറ്റിൽ എന്ത് ചെയ്യും? ഇന്ത്യയിൽ നിന്നൊക്കെ സർവീസ് അവർക്ക് കിട്ടും. ഏതൊക്കെ സർവീസസ് ആണ്? നമ്മളിപ്പോൾ അപ്പോഴേ പറഞ്ഞതുപോലെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് പറഞ്ഞു, അതേപോലെ തന്നെ അഡ്വർടൈസ്മെൻ്റ് കാര്യം പറഞ്ഞു. അതുപോലെ അപ്പാർട്ട് ഫ്രം ദാറ്റ് മെനി അതർ സർവീസസ് ഇസ് ദെയർ ദാറ്റ് ഇൻക്ലൂഡ് ദറ്റ് ഈസ് റെക്കോർഡ് കീപ്പിംഗ്, അക്കൗണ്ടൻസി, ബാങ്കിങ് സർവീസ്, മ്യൂസിക് റെക്കോർഡിംഗ്, ഫിലിം എഡിറ്റിംഗ്, ബുക്ക് ട്രാൻസ്ക്രിപ്ഷൻ, ടീച്ചിങ്. ഇതിനൊക്കെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇതൊക്കെ ഔട്ട്സോഴ്സിങ്ങിന് കൊടുക്കാറുണ്ട്. ഒരു ഫേം ബിസിനസ് റൺ ചെയ്ത് പോകുന്നുണ്ടാകും, പക്ഷേ റെക്കോർഡും കാര്യങ്ങളും അക്കൗണ്ട്സ് ഒക്കെ വേറെ എവിടെയെങ്കിലും കൊടുക്കുക, ബാങ്കിങ് സർവീസിന് വേറെ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുക, അഡ്വർടൈസ്മെൻറ്റിന് വേറെ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുക, ഇതൊക്കെ ഔട്ട്സോഴ്സിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്. ആൻഡ് നൗഡേയ്സ് ദിസ് ഡെവലപ്ഡ് നേഷൻസ് ഈസ് ഡിപ്പെൻഡിങ് ഡെവലപ്പിംഗ് നേഷൻസ് ബിക്കോസ് ദേ ആർ ഗെറ്റിംഗ് outsourcing at a cheaper rate. Okay, now in case of India, it is beneficial how they have a huge pool of skilled human resources. They will get better earnings through outsourcing. The low wage rate and availability of skilled manpower in India have made the destination for global outsourcing. ഇനി ഇന്ത്യക്ക് അത് ബെനിഫിറ്റഡ് ആണ്. അതെങ്ങനെ? അൺഎംപ്ലോയ്മെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട് അല്ലേ. അവർക്കൊക്കെ എന്താണ്? ഇതിലൂടെ എംപ്ലോയ്മെൻറ്റ് കിട്ടുകയാണ്. കാറ്ററിങ് സർവീസ് ഏറ്റെടുക്കുന്നതും ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെ എന്താണ് കോളേജുകളിലൊക്കെ അഡ്മിഷൻസ് ഏറ്റെടുത്തെടുക്കുന്ന ഒരു മീഡിയേറ്ററൊക്കെ ഉണ്ട് അല്ലേ. അതൊക്കെ ഈ ഔട്ട്സോഴ്സിങ്ങിൻ്റെ ഭാഗമാണ്. ആ കോളേജിലേക്ക് അവരുമായിട്ട് യാതൊരു കണക്ഷനും ഉണ്ടാകില്ല, പക്ഷേ ആ കോളേജിലേക്ക് അഡ്മിഷൻസ് തയ്യപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനത്തുള്ള ഔട്ട്സോഴ്സിംഗ് ഒക്കെ നടക്കാറുണ്ട്. ഓക്കെ, ദ നെക്സ്റ്റ് ടോപ്പിക് ഈസ് WTO, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. WTO വാസ് ഫൗണ്ടഡ് ഇൻ 1995 ടു ഫോഴ്സ്
from January 1, 1995, the General Agreement on Trade and Tariff, GATT, was established in 1948 with 23 nations. ഈ 23 നാഷൻസ് വെച്ചിട്ട് ഗാട്ട് കൊണ്ടുവരികയാണ്. ട്രേഡും ടാരിഫൊക്കെ എങ്ങനെയായിരിക്കണം, അതിൻ്റെ റേറ്റ് എങ്ങനെയായിരിക്കണം, ട്രേഡ് റിലേഷൻസ് എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് പറഞ്ഞ് അവർ ഗാട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. ലേറ്റർ ദിസ് ഗാട്ട് വാസ് റീപ്ലേസ്ഡ് ബൈ ഡബ്ല്യു ടി ഒ ഇൻ 1995. ഗാട്ട് എന്ത് ചെയ്യാണ്, റീപ്ലേസ്ഡ് ബൈ ഡബ്ല്യു ടി ഒ. ഗാട്ടിന് പകരം വന്നതാണ് ഡബ്ല്യു ടി ഒ എന്ന് പറയുന്നത്. ആൻഡ് ദ ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് ഡബ്ല്യു ടി ഒ ഈസ് അറ്റ് ജനീവ. ജനീവയിലാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നതാണ്. ദ ഇറ്റ് വാസ് സെറ്റപ്പ് as a new international organization, a permanent body, and designed to play a role of watching dog in international trade. And the watching dog oru naaya kaavalirikkunna pole international trade relationship okke nokki kondirikkunna oru duty aanu endu world trade organizations ne ullad adu replace cheythu vannadana. Edine replace cheyidatta vannathu, GATT ne replace cheyidattana vannathu. Okay, ini what are the aims of WTO? Aims endakkeyana WTO inde aims? The first one, equal opportunity in all countries in international market. Ella rajyangalkkum international market il equal opportunities provide cheya. Equal opportunities endinulla equal opportunities in case of production, investment, ട്രേഡ് അല്ലേ. പ്രൊഡക്ഷൻ ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ട്രേഡ് ചെയ്യാനുള്ള എല്ലാ ഈക്വൽ ഓപ്പർച്യൂണിറ്റീസും പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ, എൻകറേജ്ഡ് മൾട്ടിലാറ്ററൽ ട്രേഡ്, ദറ്റ് ഈസ് ട്രേഡ് ബിറ്റ്വീൻ നേഷൻ റാദർ ദാൻ ബൈലാറ്ററൽ ട്രേഡ്, ദറ്റ് ഈസ് ട്രേഡ് ബിറ്റ്വീൻ ടു കൺട്രീസ്. എന്ന് വെച്ചാൽ ഒരു രാജ്യം, ഫോർ എക്സാമ്പിൾ ഇന്ത്യ അമേരിക്ക, ആ ഒരു ട്രേഡ് റിലേഷൻഷിപ്പ് മാത്രമല്ലാതെ ഈ ഇന്ത്യ എന്ന് പറയുന്ന ഹാവിങ് എ ട്രേഡ് റിലേഷൻ വിത്ത് അമേരിക്ക, ജപ്പാൻ, റഷ്യ, ചൈന, അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് മൾട്ടിലാറ്ററൽ ട്രേഡ്, ഒന്നിലധികം രാജ്യങ്ങളുമായിട്ട് ട്രേഡ് റിലേഷൻസിനെ എൻകറേജ് ചെയ്തു റാദർ ദാൻ ബൈലാറ്ററൽ ട്രേഡ്. ബൈലാറ്ററൽ ട്രേഡ് എന്ന് വെച്ചാൽ ഇന്ത്യ വേഴ്സസ് റഷ്യ, അങ്ങനെ അല്ലെങ്കിൽ ഇന്ത്യ വേഴ്സസ് അമേരിക്ക, അവർ മാത്രമായിട്ട് ആ ട്രേഡ് ഉണ്ടാവുകയുള്ളു, വേറൊരു രാജ്യങ്ങളും അതിൽ ഇൻവോൾവ് ഉണ്ടാവില്ല. ആ ട്രേഡിന് പകരം ദ സപ്പോർട്ടഡ് മൾട്ടിലാറ്ററൽ ട്രേഡ്. ഓക്കെ, നെക്സ്റ്റ് വൺ, എസ്റ്റാബ്ലിഷ്ഡ് rule based trading system in which nation cannot impose any restrictions on trade. അവിടെ റൂൾ ബേസ്ഡ് ട്രേഡിംഗ് സിസ്റ്റമാണ്. എനി നാഷൻസ്, ദറ്റ് ഈസ് എനി നാഷൻ കനോട്ട് ഇംപ്ലൈ എനി റെസ്ട്രിക്ഷൻസ്. ഒരു റെസ്ട്രിക്ഷൻസും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞ ടാരിഫും കോട്ടയും ഒന്നും ഒരു രാജ്യങ്ങൾക്കും ചെയ്യാൻ പറ്റില്ല. അവിടെ ഫ്രീ ഫ്ലോ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ, ടു എൻലാർജ് ദ പ്രൊഡക്ഷൻ ആൻഡ് ട്രേഡ് ഓഫ് സർവീസസ് അല്ലേ. അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും ആ ട്രേഡ് സർവീസസ് എൻലാർജ് ചെയ്യാനും അതെല്ലാവിടേക്കും എത്തിക്കാനും, അതാണ് അതിൻ്റെ വേറൊരു ഒബ്ജക്റ്റീവ്. നെക്സ്റ്റ് വൺ, ടു എൻഷുർ ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ ഓഫ് വേൾഡ് റിസോഴ്സസ്, ദറ്റ് ഈസ് യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് ഇൻ എഫിഷ്യൻറ്റ് വേ അല്ലേ. ഡബ്ല്യു ടി ഒൻ്റെ വേറൊരു എയിം എന്ന് പറയുന്നത് ഈ റിസോഴ്സസ് നമ്മുടെ എക്കോണമിയിൽ ഉള്ള റിസോഴ്സസ് എന്ത് ചെയ്യുക, എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്ത് പോവുക. ഓക്കെ, പ്രൊട്ടക്ട് ദ എൻവയോൺമെൻറ്റ്, നോ നീഡ് ടു എക്സ്പ്ലെയിൻ. Next one, removal of tariff as well as non-tariff barriers between the member countries. ഈ ഡബ്ല്യു ടി ഒയിൽ അംഗമായിട്ടുള്ള മെമ്പർ കൺട്രീസിലൊന്നും ഉണ്ടാവില്ല ടാരിഫ് ഉണ്ടാവില്ല, നോൺ ടാരിഫ് ബാരിയേഴ്സ് ഉണ്ടാവില്ല. നോൺ ടാരിഫ് ബാരിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഡ്യൂട്ടീസ് ഉണ്ടാവും, എക്സ്പോർട്ട് ഡ്യൂട്ടീസ്, ഇമ്പോർട്ട് ഡ്യൂട്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊന്നും ഇല്ല. റിമൂവൽ ചെയ്യുക, എല്ലാ ട്രേഡ് റെസ്ട്രിക്ഷനെയും റിമൂവ് ചെയ്യുക. ദീസ് ആർ ദ ഇമ്പോർട്ടൻറ്റ് എയിംസ് ഓഫ് ഡബ്ല്യു ടി ഒ. ഓക്കെ, so today we discussed about privatization and different ways of privatization and public sector undertaking, and we discussed about globalization, its merits, demerits, and outsourcing and WTO, that is World Trade Organization. Okay, that's all for today. If you have any doubt, you can contact me. Thank you, have a nice day.